ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്ന എന്താണ്, ഒരു ചിക്കൻ കറി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്തു, പാത്രം അടപ്പയിൽ വെച്ചു, പുട്ട് സം കോക്കനട്ട് ഓയിൽ. അതിനുശേഷം നമ്മൾ കടുകിട്ടു. ഇതിനുശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന്റെ കൂടെ തന്നെ നമ്മൾ കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കൊച്ചുള്ളിയും വള്ളിയുള്ളിയും ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവണം. അപ്പുറത്തടുപ്പേ നമ്മുടെ ചിക്കൻ ഇരുന്നതാ തിളയ്ക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ തക്കാളിയും പച്ചമുളകും ഇടുന്നുണ്ട് കേട്ടോ. അത് അധികം വാടണ്ട, എന്നാലും ഒരു ലൈറ്റ് കളർ ആയിട്ട് വരുന്ന വരെ നമുക്കൊന്ന് വാട്ടിക്കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൊടികളാണ് ഇടുന്നത്. മല്ലിപ്പൊടി ഇട്ടു, പിന്നെ അതിനുശേഷം നമ്മൾ മുളക് പൊടി ഇട്ടു. അതിനുശേഷം നമ്മൾ പിന്നെ ഗരം മസാല ആഡ് ചെയ്തു. പിന്നെ നമ്മൾ എരിവ് നോക്കിയിട്ട് വേണം നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്യാൻ. ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പച്ചമുളകും മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗരം മസാല ഓക്കെയാണ്, എന്നാലും കുഴപ്പമില്ല, ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ചിക്കൻ എല്ലാം ഇട്ട് നന്നായിട്ട് വരട്ടി കൊടുത്തപ്പോഴാണ് ഗ്രേവി ഇല്ലെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തു, ചൂടുവെള്ളം അടുപ്പിൽ വെച്ച് തിളപ്പിച്ചതിന് ശേഷം അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരിക്കലും തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവാക്കി വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഉപ്പും എരിവും ഒക്കെ നോക്കി ഞാൻ വീണ്ടും കുരുമുളക് പൊടി ഉപ്പെല്ലാം ആഡ് ചെയ്തു. അതിനുശേഷം ഞാൻ മല്ലിയില ഇട്ടു. അപ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയായി. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്ക് പിന്നെ ചോറുണ്ട്. ചോറും നാരങ്ങ അച്ചാറും ചിക്കൻ കറിയും പിന്നെ ലിവർ ഫ്രൈയും ആയിരുന്നു. അതിന്റെ റെസിപ്പി ഉടനെ വരുന്നുണ്ട്. താങ്ക്സ് ഫോർ വാച്ചിങ്.